കാർഷിക വിദ്യാർത്ഥികൾ കൃഷിയിടങ്ങളും കൃഷിക്കാരെയും അറിഞ്ഞു വേണം പഠനം പൂർത്തീകരിക്കാനെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ കാര്യമുഖം ക്ഷേത്രാങ്കണത്തിൽ നടന്ന വെള്ളായണി കാർഷിക കോളേജിലെ വിദ്യാർത്ഥികളുടെ ഗ്രാമ സഹവാസ പരിപാടിയുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ കാരുമുക്കം ക്ഷേത്ര മൈതാനിയിലായിരുന്നു പരിപാടികൾ നടന്നത്. വെള്ളായണി കാർഷിക കോളേജിലെ 155 അവസാന വർഷ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് കഴിഞ്ഞ 10 ദിവസമായി പാലമേൽ, ചുനക്കര, നൂറനാട് പഞ്ചായത്തുകളിലായി ഗ്രാമസഹവാസ പരിപാടിയിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പഠനമുറികൾക്കപ്പുറം കൃഷിയെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചും ഏറെ അറിയാനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അവരൊരു ഒരു 3 മാസം ഇരിക്കുമ്പോഴോ 6 മാസം ഇരിക്കുമ്പോഴോ അവരോട് പോയി ഇതെല്ലാം പഠിക്കട്ടെ. ഒരു കൃഷിക്കായിട്ടൊരു ബന്ധമുണ്ട്, കർഷകനുമായി ഒരു ബന്ധമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കർഷകർ തോന്നണം പഠിക്കാൻ വന്ന ഇന്ന ആള് എനിക്ക് നല്ല പഠിക്കും. അവരുടെ സാറന്മാരോട് ചോദിച്ചിട്ടാലും ഈ പ്രശ്നം എങ്ങനെയെന്നുള്ളൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ, എൻ്റെ കൃഷിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ട്, ഈ ആധുനിക രീതിയിൽ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക. അപ്പോൾ ഒരു ബന്ധം, ഒരു നല്ല ബന്ധം അവരുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് അങ്ങനെ അതിൻ്റെ മറ്റൊരു രീതിയാണ് ഈ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട് ഈ ഒരു പരിപാടി നടത്തുന്നത്. അത് നമ്മുടെ പാലമേൽ തന്നെ സംഘടിപ്പിക്കുന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. സമാപന ചടങ്ങിന് മുന്നോടിയായി വിദ്യാർത്ഥികളെ ഘോഷയാത്രയായാണ് സമ്മേളന വേദിയിലേക്ക് ആനയിച്ചത്. MS അരുൺകുമാർ MLA അധ്യക്ഷത വഹിച്ചു. ഭരൺകാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബി വിനോദ്, KR അനിൽകുമാർ, സ്വപ്ന സുരേഷ്, ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ നധീറ നൌഷാദ്, K സുമ, R സുജ, K അജയഘോഷ്, P ശശി, കൃഷി ഓഫീസർ P രാജശ്രീ, വെള്ളായണി കാർഷിക കോളേജ് ഡീൻ ഓഫ് ഫാക്കൽറ്റി ഡോക്ടർ റോയി സ്റ്റീഫൻ, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഡോക്ടർ KG സംഗീത, ഡോക്ടർ അർച്ചന R സത്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മുതിർന്ന കർഷകൻ രാഘവൻ നായർ, കർഷക തൊഴിലാളി വെളുമ്പി എന്നിവരെ വിദ്യാർത്ഥികൾ ആദരിച്ചു. പഞ്ചായത്തുതല കാർഷിക വികസന രൂപരേഖകൾ വിദ്യാർത്ഥികൾ സമർപ്പിച്ചു. മികച്ച കർഷകരെ ആദരിക്കലും മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും കലാസന്ധ്യയും നടന്നു. ന്യൂസ് ബ്യൂറോ ചാരുമുട്.